For latest news, subscribe our channel and press the bell icon. Never miss any news. നമസ്കാരം, ഇത് വണിൻഡിയ മലയാളം. പള്ളിയിൽ നിന്നുള്ള ബാങ്ക് വിളിക്കെതിരെ ട്വിറ്ററിൽ പോസ്റ്റ് ഇട്ട നടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാല. പുലർച്ചെ 4:30 വീട്ടിലെത്തിയപ്പോൾ ചെവി പൊട്ടുമാറുച്ചത്തിൽ ബാങ്ക് വിളി കേട്ടതാണ് നടിയെ പ്രകോപിപ്പിച്ചത്. ഇത്തരം മതാചാരങ്ങൾ മോശമാണ് എന്നെഴുതി മൈക്രോ ബ്ലോഗിംഗ് സൈറ്റായ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു നടി. നേരത്തെ ഗായകൻ സോനു നിഗമും സമാനമായ ഒരു അഭിപ്രായം പറഞ്ഞ് വിവാദത്തിൽ പെട്ടിരുന്നു. സുചിത്രയുടെ കാര്യവും വ്യത്യസ്തമല്ല. രാവിലെ 4:30 വീട്ടിൽ കയറി വരുന്നത് എന്ന ചോദ്യമടക്കമാണ് സുചിത്രയ്ക്കെതിരെ ആക്രോശങ്ങൾ ഉയരുന്നത്. പ്രമുഖ ബോളിവുഡ് നടിയും ഗായികയും എഴുത്തുകാരിയുമാണ് സുചിത്ര കൃഷ്ണമൂർത്തി. 41 വയസ്സായി ഇവർക്ക്. മുംബൈ സ്വദേശിനിയാണ്. ജയറാമിൻ്റെ നായികയായി മലയാളത്തിലും സുചിത്ര അഭിനയിച്ചിട്ടുണ്ട്. ടി വി സീരിയലുകളിലൂടെ അഭിനയം തുടങ്ങി. ഇവർ ശേഖർ കപൂറിനെ വിവാഹം ചെയ്തെങ്കിലും പിരിഞ്ഞു. സുചിത്രയ്ക്ക് കിട്ടിയ കമൻറ്റുകൾ കേൾക്കാം. മുസ്ലിങ്ങളുടെ വള്ളിയിൽ നിന്നും ഉയരുന്ന ബാങ്ക് വിളിക്കെതിരെ ട്വീറ്റ് ചെയ്ത സുചിത്ര എന്തുകൊണ്ട് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ഭജനയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നില്ല? മുസ്ലിങ്ങളെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണോ സുചിത്ര എന്നും ചോദ്യമായിരുന്നു. വർഗീയത പറയുകയാണ് താരമെന്ന് ട്വിറ്ററിൽ പോസ്റ്റുകൾ വേറെ. എന്തുകൊണ്ട് പെണ്ണുങ്ങൾ ഇത്ര വൈകി വീട്ടിൽ കയറുന്നത് എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. നല്ല പെണ്ണ്, മോശം പെണ്ണ് എന്ന ലേബലൊന്നും ഇവിടെ വേണ്ട എന്ന് സുചിത്ര തന്നെ ഇതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ബാങ്ക് വിളിയൊക്കെ ആകാം, പക്ഷേ രാവിലെ 5 മണിക്ക് നാട്ടുകാരുടെ ഉറക്കം കളയുന്നത് ശരിയല്ലെന്ന് നടി ആവർത്തിക്കുന്നുണ്ട്. നേരത്തിനും സമയത്തിനും വീട്ടിൽ കയറാത്തതിൻ്റെ കുഴപ്പമാണ്. മലയാളികളുടെ കൂട്ടായ്മയായ ഫ്രീ തിങ്കേഴ്സ് ഗ്രൂപ്പിൽ ഈ വിഷയം ചർച്ചയായപ്പോൾ സുചിത്രയ്ക്ക് കിട്ടിയ ഒരു സർട്ടിഫിക്കറ്റ്. അവർ പറഞ്ഞ കാര്യമല്ല, മറിച്ച് അവർ വീട്ടിലെത്തുന്നത് വൈകി എന്നതാണ് ആളുകളുടെ പ്രശ്നം. ഇതുപോലെ ഒന്നല്ല ഒരുപാട് കമൻറ്റുകളുണ്ട്. അങ്ങനെ ബാങ്ക് വിളിക്കെതിരെ പരസ്യമായി രംഗത്ത് വന്ന സുചിത്രയെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറുകയാണ്. ഈ വിഷയത്തോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമൻസിലൂടെ. ഫോർ ലേറ്റസ്റ്റ് ന്യൂസ് ലൈക്ക് ഇറ്റ്, ഷെയർ ഇറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ മലയാളം.